എടാ മോനെ ചാർലി, നീ ഞാൻ പറയുന്നത് കേക്ക്. ഞായറാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് അങ്ങ് എത്തിക്കൊള്ളാമെന്ന് പെണ്ണിന്റെ വീട്ടുകാർക്ക് വാക്ക് കൊടുത്തു പോയി. എന്നോട് ചോദിക്കാതെ നിന്നോട് ചോദിച്ചാ നീ സമ്മതിക്കുകയല്ല എന്നുള്ളത് എനിക്കറിയാം. എടാ പിന്നെ ഞാൻ പെണ്ണ് വീട്ടുകാർക്ക് വാക്ക് കൊടുത്തു പോയി. നീ ഒരു കാര്യം ചെയ്യും, എന്റെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടിട്ടെങ്കിലും നീ വന്ന് പെണ്ണെ ഒന്ന് കാണ്. എന്താ സമ്മതിച്ചോ? സമ്മതിച്ചോന്ന്? നിർബന്ധമാണെങ്കിൽ ശരി. പിന്നെടാ ഉവേ, ഞാൻ വണ്ടി എടുക്കുന്നില്ല. ഞങ്ങൾ ഞായറാഴ്ച രാവിലെ 7 മണിക്കങ്ങ് എത്തും. നീ നേരെ സ്റ്റേഷനിൽ വന്നാ മതി. ഓക്കെ? ഓക്കെ ആണോന്ന്? ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ്. ഞങ്ങളെന്ന് പറഞ്ഞത് എന്നെയും കൂടി ചേർത്താണോ? പിന്നല്ലാതെ. എന്നാ ഞാൻ വരില്ല. ഈ ചടങ്ങിൽ നീ ഉണ്ടാവണം. അവന്റെ കാര്യം നീ നോക്കണ്ട. ഞാൻ നിനക്കാരാ? നിനക്ക് എന്നോടൊരു കടമയില്ലേ, ബാധ്യതയില്ലേ? അതുപോലെ തന്നെയാ എനിക്ക് അവനോടും. അവൻ എനിക്കാകെയുള്ള ഒരേ ഒരു കൂടപ്പറപ്പാ, എന്റെ ഒരേ ഒരു ബന്ധു. എനിക്കും ഒരു അനുജത്തി ഉണ്ടായിരുന്നുള്ളൂ, ഒരേ ഒരു അനുജത്തി. മിറ്റം കിടക്കണ കണ്ടില്ലേ? ആ പണിക്കാരൻ എവിടെ പോയി കിടക്കുക? നിന്നോട് അപ്പോഴേ ഞാൻ പറഞ്ഞില്ല ഇന്ന് കുളിപ്പിക്കേണ്ടത്. കുഴിച്ചു പോയില്ലേ? നീ പോടാണ്. ചെറുക്കന് പ്രായമുണ്ടല്ലോ അളിയ. ഇതന്നെ പെണ്ണുങ്ങളാരും ഇല്ലല്ലോ. നീ നോക്കിയിട്ട് അതേ കണ്ടുള്ള കുഴപ്പം. നല്ല മുഖശ്രീ. കൊള്ളാവുന്നൊരു ദിവസമായിട്ട് എന്റെ വായിന്നൊന്നും കേൾക്കണ്ട, ഞാൻ പറഞ്ഞേക്കാം. നമസ്കാരം. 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 മിറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ സാധിച്ചില്ല. മുയലോ ചാർലി? വാടാ. ഇങ്ങോട്ട് അകത്തേക്ക് കയറാം. ഓ എന്താ? ഓ പോടി. അങ്ങോട്ട് ഇരിക്കാം. ഞാൻ ജെയിംസ് ഊട്ടി, ചാർലിയുടെ ചേട്ടനാണ്. ചേട്ടനും അനിയനും പോയാൽ എന്താ? രണ്ടുപേരും കണ്ടാലേ ആനയും അമ്പഴങ്ങയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അയ്യോ, ചേട്ടത്തിയേ ചുരം കയറി വന്നതാ. എല്ലാവർക്കും ദാഹമുണ്ട്. അല്ല, ഈ ചെറുക്കൻകൂട്ടിൽ വരുമ്പോ പെണ്ണുങ്ങൾ ആരെങ്കിലും കൂടെ കാണണ്ടല്ലേ? പെണ്ണുങ്ങളെന്ന് പറയാൻ ആകെ കൂടെ ഉള്ളത് എന്റെ വൈഫാ. എവരെല്ലാം അങ്ങ് അമേരിക്കയിലല്ലായിരുന്നോ? നമ്മുടെ നാട്ടു നടപ്പും ചടങ്ങും ഒന്നും അവിടെ ഇല്ല. അവിടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് കമ്പ്യൂട്ടറാ. അതാരാ? അല്ല, അത് ഞാനും കണ്ടിട്ടില്ല, കേട്ടിട്ടേ ഉള്ളൂ. അപ്പൊ ഇട്ടിച്ചായോ, നമുക്ക് കൊച്ചിനെ വിളിക്കാലോ അല്ലേ? ഭയങ്കര ഉഷ്ണം. ഏതായാലും നീ അവളെ ഒന്ന് വിളി. അതെ, ഇപ്പൊ വിളിക്കാം. അല്ല മാറി. ഈ മുളന്തുരുത്തേ ജുവല്ലേഴ്സ് എന്നൊക്കെ പത്രത്തിൽ കാണാറുണ്ട്. അവരുമായിട്ട് എങ്ങനെയാ? ഞങ്ങളൊക്കെ അല്ല, അതെ, മുളന്തുരുത്തേലല്ല, മുളന്തുരുത്തി ജുവല്ലേഴ്സ്.
കൊടുക്കുമോളെ അയ്യോ അമ്മച്ചി. പേടിക്കാതെ മോളെ എന്താ മോളെ പേടിക്കാതെ കൊടുക്കുമോ ആ പേടിക്കാതെ കൊടുക്കും മോളി. മോളെ മോളി മോളു വിളിക്ക് പെങ്ങളെ മോളിയെ. ഉം. ഉം. നിനക്ക് ചെറുക്കന് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട മോളെ. അമ്മച്ചി. നീ എന്തിനാ കരയണേ? നിന്നെ വല്ലവരും നിർബന്ധിച്ചോ? ഹാ ഇതെന്തൊരു പെണ്ണാണ്. ഇത് എന്തൊരു ചെറുക്കനാടിയത്? നാത്തൊന്ന് ചുമ്മാ ഇരി. കല്യാണം ആലോചിക്കുമ്പോ ആദ്യം നോക്കേണ്ടത് കാഴ്ചക്കുള്ള പൊരുത്ത. അറിയാമോ എനിക്ക്? ചരട് പോലുള്ള എന്റെ പെണ്ണിനെ കൊണ്ടുവന്നാണോ ഈ പൊണ്ണത്തടിയനെ? ചേടാ അച്ഛന് പറഞ്ഞ ചെറുക്കനെ കൊണ്ടുവരാൻ നോക്കൂ. അവൈലബിലിറ്റി ഇൻ ദ മാർക്കറ്റ് അതല്ലേ കൊണ്ടുവരാൻ പറ്റൂ. താൻ എന്റെ മോളമ്മയെ കണ്ടതല്ലേ? ഞാൻ മാത്രം കണ്ടാ മതിയോ? ചെറുക്കനും കൂടി കാണണ്ടായോ? മുട്ടിന് തൊടിയായും പറഞ്ഞാലുണ്ടല്ലോ അടിച്ചെന്നിട്ട് മുട്ടുകാലിയാണ് ഓടിക്കും. ചേട്ടാ ഞാൻ അപ്പഴേ പറഞ്ഞില്ലായിരുന്നോ ചെറുക്കൻ ജിമ്മിൽ പോയിട്ടുണ്ട്, നല്ല ആരോഗ്യവാനാണെന്ന്. ആരോഗ്യം എന്ന് പറഞ്ഞാൽ പൊരിച്ചാക്കാണോടാ? അതെ, ഞങ്ങളെ ഇങ്ങോട്ട് വരുത്തേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഫോട്ടോ നേരത്തെ കൊടുത്തയച്ചതല്ലേ? കണ്ടു മോന്ത മാത്രമുള്ള ഒരു ഫോട്ടോ കൊടുത്തയച്ചത്. മോന്ത മാത്രം? ആ ഫുൾ സ്കാർഫ് സൈസിലുള്ള ഫോട്ടോ അല്ലേടോ തന്നെ തന്നയച്ചത്? അത് ഡയറി കൊള്ളാത്തതുകൊണ്ട് കട്ട് ചെയ്ത് തലയും ഉടലും വേറെയാക്കി. എന്നിട്ട് ബാക്കി എവിടെ? ഞാൻ തിന്നിട്ടൊന്നുമില്ല, സൂക്ഷിച്ചു വെച്ചിരിക്കുക. ആവശ്യപ്പെട്ട കൊടുക്കാൻ. ദാ കണ്ടോ, ഇപ്പൊ മനസ്സിലായല്ലോ. എന്നിട്ട് ടീച്ചറിനോട് നിർബന്ധമായും ചോദിച്ചോ ഹോട്ടൽ എവിടെയാണെന്ന്? ചോദിച്ചോ? കുട്ടിച്ചൻ, നീ എന്നെ വിളിച്ച് വരുത്തി കളിയാക്കി അല്ലടാ? ആരാടാ എനിക്ക് പേരിട്ട് കുട്ടിച്ചൻ? പിതാവേ, എന്റെ പൊന്ന് പിതാവേ, അങ്ങ് അവന് ഈ പേരിട്ടല്ലോ കുട്ടിച്ചൻ. അവൻ വഞ്ചകനാണ്, കഠോര ഹൃദയനാണ്. അവൻ അങ്ങയുടെ തന്നെ പുത്രനാണോ പിതാവേ? എനിക്കൊരു സംശയം. മക്കൾ ഉണ്ടാവുന്നെങ്കിൽ ഇങ്ങനെ ഉണ്ടാവണം. എന്തൊരു സാമ്യം, പേരില് സാമ്യം. ചാർലി ചാക്കോ, ചാക്കോ ചാർലി, ചാ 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 ചാക്കോ ചാ ചാക്കോ ചാ. സ്തോത്രം ചാക്കോ ചാ ചാക്കോ ചാ. സ്തോത്രം എന്റെ പൊന്നു പിതാവ് ചാക്കോ ചാ. സ്തോത്രം എന്റെ ഒറ്റ പിതാവ് ചാക്കോ ചാ. സ്തോത്രം.